വട്ടവടയിലേക്കുള്ള ഈ പ്രവേശന കവാടം ഒരുപാട് പേരുടെ മനസ്സിൽ പതിഞ്ഞു കിടക്കുന്ന ഒന്നാണ്. അതിൻ്റെ കാരണം ഈ റൂട്ടിൻ്റെ ഭംഗി തന്നെയാണ്. കവാടം കടന്നാൽ നമ്മൾ പ്രവേശിക്കുന്നത് പാമ്പാടുംചോലയിലെ ദേശീയ ഉദ്യാനത്തിലേക്കാണ്. ഇത്തവണ വട്ടവടയിലേക്ക് യാത്ര ചെയ്തത് അതിരാവിലെയാണ്. കണ്ട കാഴ്ചകൾ അവർണ്ണനീയമാണ്. നിങ്ങളും ഇങ്ങോട്ടേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ അതിരാവിലെ സമയങ്ങൾ തിരഞ്ഞെടുക്കുക. കാടുണരുന്ന ഭംഗി നിങ്ങൾക്ക് ആസ്വദിക്കാൻ സാധിക്കും. പാമ്പാടുംചോല ദേശീയ ഉദ്യാനത്തിൽ വാഹനങ്ങൾ നിർത്താൻ പാടില്ല. വംശനാശ ഭീഷണി നേരിടുന്ന സസ്യങ്ങളും മൃഗങ്ങളും ധാരാളം ഉള്ളതിനാൽ ഇവിടെ വാഹനങ്ങൾ നിർത്തുന്നത് കുറ്റകരമാണ്. ധാരാളം വന്യമൃഗങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ പുറത്തിറങ്ങുന്നത് നമ്മൾക്കും നല്ലതല്ല. മനം മയക്കുന്ന ഈ കാനനപാതയിൽ സഞ്ചരിച്ചാൽ നമ്മൾ എത്തുന്നത് അതിപ്രസിദ്ധമായ വട്ടവടയിലേക്കാണ്.